ഒരു രോമാഞ്ചോ 2018 വന്നത് കൊണ്ട് മാത്രം മലയാള സിനിമ രക്ഷപ്പെടില്ല. എല്ലാ തിയേറ്ററുകളും മിക്കവാറും എല്ലാ തിയേറ്ററുകളും ലോൺ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടവ് വരും. അതുകൊണ്ടൊക്കെ എല്ലാ സിനിമ മേഖല പൊതുവെ ഇച്ചിരി മോശമാണ്. ഞാൻ അവസാനമായി ചെയ്ത ഇപ്പോൾ ഏറ്റവും ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തതാണ് മമ്മൂട്ടിയുടെ ഏജൻറ്, കാലിപ്പഴ്സ് മുതലായ സിനിമകൾ. എൻ്റെ കൂടെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വന്ന പല ആൾക്കാരും ഇതെല്ലാം നിർത്തിപ്പോയിട്ടുണ്ട്. തിയേറ്ററുകളൊക്കെ പൂട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയങ്ങളിലാണ്, തിയേറ്റർ കളക്ഷൻ ഇല്ലാതൊക്കെ വരുമ്പോഴാണ് 2018 വരുന്നത്. അങ്ങനെ ഒരു പടം വന്നത് കൊണ്ട് മലയാള സിനിമ അല്ലെ തിയേറ്റർ പാർട്ടിയിൽ ഡിസ്ട്രിബ്യൂഷൻ മേഖല രക്ഷപ്പെടില്ല. ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല പടങ്ങൾ വരണം. ഇപ്പോൾ പല സിനിമകളും റിലീസിന് ആദ്യത്തെ ഷോയ്ക്ക് പോലും ആളില്ലാതെ തിയേറ്ററുകൾ നിർത്തിയിടുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരണം. അതിന് അതിൻ്റേതായ രീതിയിൽ എല്ലാ സംഘടനകളും ചേർന്ന് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കണം. അല്ലാതെ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു രോമാഞ്ചോ 2018 വന്നത് കൊണ്ട് മാത്രം മലയാള സിനിമ രക്ഷപ്പെടില്ല. ഞാൻ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ 10-42 വർഷമായി. നമ്മളെ ഏത് പടം ഏൽപ്പിച്ചു കഴിഞ്ഞാലും നല്ല രീതിയിൽ പരസ്യങ്ങൾ ചെയ്ത് അതാണ് പടം ചെയ്യുന്നത്. അതിന് പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്. നമ്മുടെ അസോസിയേഷൻ അംഗീകരിച്ചിട്ടുള്ള അത്രയും പോസ്റ്ററിൻ്റെ എണ്ണ ഒട്ടിക്കാൻ പറ്റുള്ളൂ മെയിൻ സിറ്റികളിൽ. എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് മുതലായ സ്ഥലങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഇത്ര പോസ്റ്ററുകളും മറ്റേതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതിൽ ഉൾക്കൊണ്ട് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പോസ്റ്റർ ഞങ്ങൾക്ക് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. അതേ ഒട്ടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളാകും, മറ്റുള്ളവരുടെ പോസ്റ്ററുകൾ മറയ്ക്കും, അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഒരുപോലെയുള്ള നിയമങ്ങളാണ്. ഞാനൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാറുണ്ട്. പടത്തിന് കളക്ഷൻ വരാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മളതിനു വേണ്ടി എല്ലാ പരസ്യങ്ങളും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്, ചെയ്യുന്നുമുണ്ട്. ഞാൻ അവസാനമായി ചെയ്ത ഇപ്പോൾ ഏറ്റവും ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തതാണ് മമ്മൂട്ടിയുടെ ഏജൻറ്, കാലിപ്പഴ്സ് മുതലായ സിനിമകൾ. ഇത് രണ്ടും പരാജയമായിരുന്നു. അതിൻ്റെ പരസ്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഈ രണ്ട് പടങ്ങൾ എല്ലാ പടങ്ങൾക്കും ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ഇതിനും നല്ലപോലെ പരസ്യം ചെയ്ത്, പക്ഷേ തിയേറ്ററിൽ പടം ഓടിയില്ല, ആൾ വന്നിട്ടില്ല. നമ്മൾ പരസ്യം ചെയ്ത പൈസ പോലും പലതിനും പല തിയേറ്ററിനും കിട്ടിയിട്ടില്ല. ഓൾ ഇന്ത്യ റിലീസ് ചെയ്ത പടമാണ്, തെലുങ്ക് പടമായിരുന്നു. അവിടെയും കളക്ഷൻ മോശമായിരുന്നു. എന്താണെന്നുള്ളത് സിനിമയിലെ വിദഗ്ധരായ ആൾക്കാർ തീരുമാനിക്കട്ടെ. രോമാഞ്ചം പടം മലയാള സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഷോയ്ക്കൊക്കെ ആൾ കുറവായിരുന്നു. പിന്നീട് റിപ്പോർട്ട് വന്ന് നല്ല പടം എന്ന് വന്ന് യൂത്തുകൾ മറ്റ് ഫാമിലി എല്ലാവരും കയറി അത് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും നന്നായി ഓടുന്നുണ്ട്. അത് നല്ല സിനിമയാണെങ്കിൽ ജനം വരും. അല്ലാതെ ജനങ്ങൾ മാറി നിൽക്കുന്നതല്ല, നമ്മൾ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ പ്രൊഡക്റ്റ് സിനിമ അതിലൊന്നും ഉണ്ടാവില്ല. കണ്ടൻ്റ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആൾ വരും? എന്നാൽ ടിക്കറ്റ് ചാർജ് 200-250 രൂപയൊക്കെ വരുന്നുണ്ട്, അതും ഒരു ഘടകമാണ്. അപ്പോൾ പടം നല്ലതാണെങ്കിൽ മാത്രം ജനം വരും. റിലീസ് ഷോ കഴിഞ്ഞിട്ട് 1-2 ഷോ ഇവിടെ കഴിയുമ്പം പടം നല്ലതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ വന്നതിൽ രോമാഞ്ചോ പിന്നെ 2018 മലയാള സിനിമ ഒന്ന് ഉയർത്തെഴുന്നേറ്റത്. അവരുടെ ലേബർ ചാർജ്, ബാറ്റകൾ, കറണ്ട് ചാർജ്, എ സി മെയിൻ്റനൻസ്, പിന്നെ ബാങ്ക് ലോണ്, പല എല്ലാ തിയേറ്ററുകളും മിക്കവാറും എല്ലാ തിയേറ്ററുകളും ലോൺ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടവ് വരും. അതുകൊണ്ടൊക്കെ എല്ലാ സിനിമ മേഖല പൊതുവെ ഇച്ചിരി മോശമാണ്. നല്ല സിനിമകൾ വരുമ്പോൾ ആ മാത്രം ആൾ വരുന്നുണ്ട്. അത് വല്ലപ്പോഴും ഒരിക്കൽ മാത്രമല്ലേ സംഭവിക്കുന്നുള്ളൂ. ഞാൻ ചെറിയ പടങ്ങൾ മുതൽ വലിയ പടങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. പ്രിൻ്റ് റിലീസുള്ള സമയത്ത് പ്രിൻ്റ് എടുത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. മാറ്റങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ ക്യൂബ്, UFO മുതലായ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റവും ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. അതിപ്പോൾ ചില പല പടങ്ങളും പരാജയപ്പെടും. അപ്പോൾ വല്ലപ്പോഴും ഇതേപോലെ ചില പടങ്ങൾ സൂപ്പർ ഹിറ്റ്, ബമ്പർ ഹിറ്റ് കിട്ടും. അപ്പം നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വന്ന പല ആൾക്കാരും ഇതെല്ലാം നിർത്തിപ്പോയിട്ടുണ്ട് പരാജയം സംഭവിച്ചിട്ട്. ഇപ്പോഴും ഞാൻ ഈ മേഖലയിൽ തന്നെ ഉണ്ട്. ഞാൻ സിനിമാ മേഖലയിൽ വന്ന് മാരുതി പിക്ചേഴ്സിൻ്റെ കിഴക്കൻ പത്രോസ്, സ്ത്രീധനം, കൂടിക്കാഴ്ച മുതലായ ഹിറ്റ് സിനിമകൾ വിതരണം ചെയ്തുകൊണ്ടാണ് മലബാർ മേഖലയിൽ തുടങ്ങിയത്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ് എല്ലാ ലാംഗ്വേജിലും ഉള്ള പടങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എത്ര സിനിമകൾ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ കിഴക്കൻ പത്രോസ് മുതൽ മമ്മൂക്കയുടെ ഏജൻറ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത്